ഹായ് കൂട്ടുകാരെ ഇന്ന് ജൂലൈ 21 ചാന്ദ്രദിനം നിലാംശവും കൂട്ടുകാരും ചന്ദ്രനിൽ കാൽക്കുന്നതിന്റെ ഓർമ്മപ്പെടുത്തുന്ന ദിവസം ഇന്ന് ഷമീർ സാറും നബിൽ സാറും നിങ്ങളോടൊപ്പം കോഴിക്കോട് പ്ലാനറ്റോറിയത്തിൽ അപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മളുള്ളത് കോഴിക്കോട് പ്ലാനറ്റോറിയത്തിലാണ് ഈ ചാന്ദ്രദിനത്തിൽ ഒരു നല്ലൊരു അനുഭവം നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും എത്തിയിട്ടുള്ളത് മുന്നിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ കോഴിക്കോട് പ്ലാനറ്റോറിയത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് ഇവിടെ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾ പല ആളുകളും ഇവിടെ വന്നിട്ടുണ്ടാവും അല്ലേ ഇതിന് മുമ്പ് വന്ന ആളുകളുണ്ടാവും നിങ്ങൾ കുറേ കാഴ്ചകളും കണ്ടിട്ടുണ്ടാവും ഇന്ന് നമുക്ക് കാഴ്ചകളും കാണാം ഒരുപാട് വിവരങ്ങൾ അറിയാനുണ്ടാവും അപ്പോൾ ഓക്കെ എല്ലാവരും റെഡിയല്ലേ നിങ്ങൾ കൂടെ നിങ്ങൾ വരണം കേട്ടോ പ്ലാനറ്റോറിയത്തിൻ്റെ ഗേറ്റ് ഗേറ്റ് കടന്നിട്ടുണ്ട് നമ്മൾ കയറി കഴിഞ്ഞാൽ പല ഭാഗത്തായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട് അതേപോലെ തന്നെ ഏറ്റവും ലാസ്റ്റിലായിക്കൊണ്ട് പ്ലാനറ്റോറിയം ഉണ്ട് അതേപോലെ തന്നെ 3D തിയേറ്റർ ഉണ്ട് ഇങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട് നമുക്ക് കാണാനുണ്ട് അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവൻ കാണാം അറിയല്ലേ റെഡി നമ്മൾ പ്ലാനറ്റോറിയത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പാർക്കിൻ്റെ ഉള്ളിൽ എത്തിയിരിക്കുകയാണ് നേരെ ബാക്കിൽ വന്നിട്ടുണ്ടാവും ഇവിടെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട് നിങ്ങൾ മുമ്പ് വന്നപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടാവും കാണാത്തവർക്ക് വേണ്ടി നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് നടന്ന് കാണാം അതുപോലെ നമ്മളിൽ ശാസ്ത്ര കൗതുകം വളർത്തുക ശാസ്ത്രാഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കോഴിക്കോട് ജാഫർഖാൻ കോളനിയിലാണ് ഈ പ്ലാനറ്റോറിയം സ്ഥിതി ചെയ്യുന്നത് എല്ലാ വർഷവും നമ്മുടെ സ്കൂളിൽ സ്കൂൾ ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ പഠനയാത്രയുടെ ഭാഗമായിട്ട് ഈ പ്ലാനറ്റോറിയം സന്ദർശിക്കലുണ്ടായിരുന്നു എന്നാൽ കഴിഞ്ഞ 2 വർഷം കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് അതിനൊരു അവസരം ഉണ്ടായിട്ടില്ല അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ പ്ലാനറ്റോറിയം കാണാനും അവിടുത്തെ വിശേഷങ്ങൾ അറിയാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ചാന്ദ്രദിനത്തിൽ ഞങ്ങൾ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചത് ഈ കാർ നോക്കൂ നമ്മളൊക്കെ നമ്മുടെ റോഡിലൊക്കെ കാണാറുള്ള ഒരു മാരുതി 800 കാറാണ് അല്ലേ ഇതിനെ ഒരു കൈകൊണ്ട് ഉയർത്താൻ കഴിയും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും നമുക്ക് നോക്കാം നമ്മുടെ ഷമീർ സാറ് ഈ ഒരു കാറ് ഒരു കൈകൊണ്ട് ഉയർത്താണ് കേട്ടോ നോക്കൂ യെസ് ഓക്കെ സാർ ഒന്നുകൂടെ ഉയർത്തിയിട്ടുണ്ട് ഓക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടിക്കൊണ്ടിരിക്കുന്ന ഈ ശില്പം ആരുടേതാണെന്ന് മനസ്സിലായോ ലോക പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ സർ ഐസക് ന്യൂട്ടൻ്റെതാണ് ന്യൂട്ടൻ്റെ പേര് നിങ്ങൾ പലപ്പോഴായി കേട്ടിട്ടുണ്ടാവും അല്ലേ ഒരു ആപ്പിൾ മരത്തിൻ്റെ ചൂട്ടിലിരിക്കുമ്പോൾ തൻ്റെ തലയിലേക്ക് ആപ്പിൾ വീഴുകയും എന്നിട്ട് അത് ഉടനടി കടിച്ചു തിന്നുകയല്ല ചെയ്തത് എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത് ഈ ആപ്പിൾ എന്തുകൊണ്ടാണ് തൻ്റെ തലയിലേക്ക് വീണത് അത് മുകളിലേക്ക് പോകാത്തതെന്ന് ചിന്തിക്കുകയും ഭൂമിക്ക് ഗുരുത്വാകർഷണ ബലം ഉണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്ത ലോകപ്രശസ്തനായ ശാസ്ത്രജ്ഞനാണ് സർ ഐസക് ന്യൂട്ടൺ അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഒരു ശില്പവും അദ്ദേഹം ആപ്പിൾ മരത്തിൻ്റെ ചുവട്ടിലിരിക്കും അദ്ദേഹത്തിൻ്റെ കയ്യിൽ മനോഹരമായ ഒരു ചിത്രം തന്നെയാണ് നമ്മുടെ ഈ പ്ലാനറ്റോറിയം നമ്മൾ ഇവിടെ കണ്ടിട്ടുള്ള ഈ ഒരു ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു തിമിംഗലം വലിയൊരു തിമിംഗലമാണ് അല്ലേ കാണാൻ നല്ല ഭംഗിയുണ്ട് പക്ഷേ ഇതിന് ഒരു ബാക്ക് സൈഡ് ഉണ്ട് നമുക്ക് ആ ബാക്ക് സൈഡ് ഒന്ന് കാണാം കേട്ടോ എന്താണ് അവിടെ സംഭവിക്കുന്നത് നോക്കാം നോക്കൂ നമ്മളൊക്കെ സാധാരണ വെള്ളം കുടിച്ച് ഒഴിവാക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ് വാട്ടർ ബോട്ടിലുകളാണ്
ഒഴിവാക്കുന്ന വേസ്റ്റുകളാണ് ഇതൊക്കെ. ഈ വേസ്റ്റ് ഉപയോഗിച്ചിട്ട്, ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു തിമിംഗലത്തിൻ്റെ ശില്പമാണിത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഭൂമിക്ക് ഭാരമാവുന്ന ഒരു വലിയ വിപത്താണ് പ്ലാസ്റ്റിക് എന്നൊരു സന്ദേശമാണ് ഈ ഒരു ശില്പത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾ പ്ലാനറ്റോറിയത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ശില്പവും നിങ്ങൾക്ക് കാണാൻ കഴിയും. 1969 ജൂലൈ 21, അതൊരു ചരിത്ര ദിവസമായിരുന്നു. എന്തായിരുന്നു ആ ദിനത്തിൻ്റെ പ്രത്യേകത? കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും അമ്പിളിയമ്മാവനെ പറ്റിയുള്ള കഥകളെല്ലാം കേട്ടിരിക്കുന്നു. ആകാശത്ത് കാണുന്ന അമ്പിളിയമ്മാവനെ നോക്കി ഒട്ടേറെ കഥകളും ഒട്ടേറെ പാട്ടുകളെല്ലാം നിങ്ങൾക്ക് പരിചിതമാണ്. ഈ ദിവസമാണ് ജൂലൈ 21 മനുഷ്യൻ്റെ കാൽപാദങ്ങൾ ആദ്യമായി ചന്ദ്രനിൽ പതിഞ്ഞത്. അമേരിക്കൻ ബഹിരാകാശ യാത്രികരായ നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ, മൈക്കിൾ കോളിൻസ് എന്നിവരടങ്ങുന്ന 3 പേരടങ്ങുന്ന ഒരു സംഘമായിരുന്നു അപ്പോളോ 11 പേടകത്തിൽ ചന്ദ്രനെ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിച്ചത്. അതിൽ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ആദ്യമായി കാൽകുത്തിയത് നീൽ ആംസ്ട്രോങ് ആയിരുന്നു. മനുഷ്യന്റെ കൊച്ചു കാൽവെപ്പ്, മാനവരാശിയുടെ കുതിച്ചുചാട്ടം, ഇതായിരുന്നു ചന്ദ്രനിൽ നിന്നും നീൽ ആംസ്ട്രോങ് പറഞ്ഞ വാക്കുകൾ. ഇന്ന് ആ ചരിത്ര സംഭവം നടന്നിട്ട് 52 വർഷങ്ങളായി. ഇപ്പോഴും നമ്മൾ ആ ദിനത്തിൻ്റെ പ്രത്യേകത നമ്മുടെ മനസ്സിൽ നിന്നും മായുന്നില്ല. ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ച് നിങ്ങൾ ചിത്രങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ദൂരദർശനിലൂടെ ചന്ദ്രനെ കണ്ട ആൾ കുട്ടികളും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിറച്ചു ഗർത്തങ്ങളും കുഴികളും അതേപോലെ കുന്നുകളും എല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു പ്രതലമാണ്. എന്താണ് ചന്ദ്രന്റെ ഉപരിതലത്തിൻ്റെ പ്രത്യേകത? നമ്മുടെ ഭൂമിയിൽ നിന്നും ചന്ദ്രനെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്? നമുക്ക് ഭൂമിയിലാണെങ്കിൽ സാധാരണ നമുക്ക് നടന്നൊക്കെ പോകാൻ സാധിക്കും. പക്ഷേ ചന്ദ്രനിൽ കൂടെ ഭൂമിയിൽ നടക്കുന്നത് പോലെ നമുക്ക് നടക്കാൻ സാധിക്കുമോ? ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഗുരുത്വാകർഷണം വളരെ കുറവാണ്. ഭൂമിയിലുള്ള ഗുരുത്വാകർഷണ ബലത്തിൻ്റെ 1/6 മാത്രമേ ചന്ദ്രനുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഭൂമിയിൽ നിന്നും നടക്കുന്നത് പോലെ ചന്ദ്രന്റെ പ്രതലത്തിൽ കൂടി നടക്കാൻ സാധിക്കില്ല. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ചന്ദ്രനിൽ അന്തരീക്ഷവുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ ഗുരുത്വാകർഷണം വളരെ കുറവായതുകൊണ്ട് നമ്മൾ ചാന്ദ്രയാത്രയെല്ലാം അതിൽ കൂടി ചാടിച്ചാടി നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ചന്ദ്രന്റെ പ്രതലത്തിൽ ഏകദേശം നമുക്കറിയാം 1969 മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാൽകുത്തിയത്. അപ്പോളോ ദൗത്യത്തിലൂടെ 12 പേരാണ് ചന്ദ്രനിൽ കാൽകുത്താൻ ഇവരെ അവസരം ലഭിച്ചത്. തുടർന്ന് അങ്ങോട്ട് മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കുന്ന ദൗത്യങ്ങളെല്ലാം കുറവായി. പിന്നീട് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യയെല്ലാം വളർന്നതുകൊണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളെയായിരുന്നു പല രാജ്യങ്ങളും വിക്ഷേപിച്ചിരുന്നത്. അങ്ങനെ കൃത്രിമ ഉപഗ്രഹങ്ങൾ ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ച് നമുക്ക് വിലപ്പെട്ട പല വിവരങ്ങളും നൽകിക്കൊണ്ടിരുന്നു. നമ്മുടെ രാജ്യമായ ഭാരതവും ശാസ്ത്ര ഗവേഷണ രംഗത്ത് ഒട്ടേറെ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. നമ്മുടെ ചന്ദ്രയാൻ 1 ദൗത്യത്തിൽ നമുക്ക് വിലപ്പെട്ട വിവരങ്ങളാണ് ലഭിച്ചത്. ചന്ദ്രന്റെ പ്രതലത്തിൽ ജലത്തിൻ്റെ സാന്നിധ്യമെല്ലാം അത് നമുക്ക് കാണിച്ചു തന്നു. ചന്ദ്രയാൻ 2 ദൗത്യവും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ചന്ദ്രയാൻ 2 പേടകം ചന്ദ്രന് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റു രാജ്യങ്ങളായ റഷ്യ, യൂറോപ്യൻ സ്പേസ് ഏജൻസി, ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ചന്ദ്ര പര്യവേഷണത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഈ ചന്ദ്ര ദിനത്തിൽ നമുക്ക് ചന്ദ്രനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് തുറന്നു തരുന്നത്. JDT ഇസ്ലാം LP സ്കൂൾ സംഘടിപ്പിക്കുന്ന ചന്ദ്ര ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ ഈ പ്ലാനറ്റോറിയത്തിലെ ഏറ്റവും ആകർഷകമായ, ഏറ്റവും എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയാണിത്.
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം. സാർ, ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഉണ്ടാവാറുള്ളത് എന്നുള്ളത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നമുക്ക് ഈ പ്ലാനറ്റേറിയത്തിൽ നമുക്ക് പ്രധാനമായി ഉള്ളത് ആ മധ്യഭാഗത്ത് കാണുന്ന ആ ഒരു പ്രൊജക്ടർ ഉണ്ട്, അതാണ് ഇതിൻ്റെ മുഖ്യ ആകർഷണം. നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്തുള്ള രാത്രി ആകാശത്തെയൊക്കെ നമ്മൾ ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ ഈ പ്രൊജക്ടർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന ഈ ഡോമിനുള്ളിൽ നമുക്ക് നക്ഷത്രങ്ങളുടെ വലിയൊരു രൂപം കാണാൻ സാധിക്കും. ഈ നക്ഷത്രങ്ങൾ നമ്മൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ, ആ പ്രൊജക്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ അതിനുള്ളിൽ നമുക്ക് ലോകത്തിലെ ഏത് ദിവസത്തെ ആകാശം വേണമെങ്കിലും നമുക്ക് അതിനകത്ത് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന ബോൾ ഭാഗത്ത് കാണുന്ന ഡോമിൻ മുഴുവൻ നക്ഷത്രങ്ങളായിരിക്കും. വിവിധ നക്ഷത്ര രാശികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇതിൻ്റെ നിയന്ത്രിക്കുന്ന ഉപകരണങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്തുള്ള മെഷീനുകൾ ഇതൊക്കെ ഉപയോഗിച്ചാണ് പ്ലാനറ്റേറിയത്തിൻ്റെ ഇതിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ലോക്ക്ഡൗണിൻ്റെ കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കോവിഡ് കാലഘട്ടമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്ലാനറ്റേറിയത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള പ്രദർശനങ്ങളും ചന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിനു മുകളിൽ ഡിജിറ്റലായിട്ട് നമുക്ക് പ്രദർശിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഈ പ്ലാനറ്റേറിയത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് കാഴ്ചകൾ കാണുന്നത്. ഇവിടെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമുണ്ട്. അപ്പോൾ നമുക്ക് ചാരിരുന്ന് നോക്കാം, ഇതേപോലെ ഇങ്ങനെ ചാരിരുന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരിക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇവിടെയുള്ള എല്ലാ ഷോകളും, ഇവിടെ ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഇവിടെ ഇരുന്ന് കാണാൻ പറ്റും. ഇപ്പോൾ കോവിഡൊക്കെ ആയതുകൊണ്ടാണ് ഇവിടെ ആളുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, യാത്ര വരാം. Until this point, it was widely believed that the universe revolved around the Earth. The problem with this theory is that in order for the geocentric model to be possible, the sun would have to orbit around the Earth. This theory is more accurate than the വരെ നമ്മളിപ്പോൾ ചന്ദ്രനിൽ നീലാംസ്ട്രോങ്ങും കൂട്ടുകാരും കാലും കുത്തിയതിൻ്റെ കഥയൊക്കെ പറഞ്ഞു. നമ്മുടെ ഇന്ത്യ, ഭാരതം ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് 2008 ചന്ദ്രയാൻ 1 എന്ന പേരിൽ ഒരു പര്യവേഷണ ദൗത്യം ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ചു. ആ ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച പര്യവേഷണ വാഹനമാണ് ഇപ്പോൾ നമുക്ക് ഇന്ത്യയുള്ളത്.
PSLV C11 അതിന്റെ ഒരു മോഡലാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഈ വാഹനത്തിലാണ് ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്ര ദൗത്യം ചന്ദ്രയാൻ 1 ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ISRO ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ചത്. ഒരുപാട് നല്ല നല്ല മനോഹരമായ കാഴ്ചകളും ഒരുപാട് അറിവുകളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നതിനാണ് വിചാരിക്കുന്നത്. അപ്പൊ ചാന്ദ്രദിനം ഒരു നല്ലൊരു അനുഭവമായി അല്ലേ? എന്തൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കിയത്? പ്രിയമുള്ള കുട്ടികളെ, ചാന്ദ്രദിനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ചു നീൽ ആംസ്ട്രോങ് കൂട്ടുകാരൊക്കെയാണ് ആദ്യമായിട്ട് ചന്ദ്രനിൽ എത്തിയത്. നമ്മുടെ രാജ്യമായ ഇന്ത്യ, നമ്മുടെ രാജ്യമായ ഇന്ത്യയും ചന്ദ്രനെ കുറിച്ചുള്ള പഠിക്കുകയും അതുപോലെ ഉപഗ്രഹങ്ങളെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചും ഒക്കെ പഠിക്കാൻ വേണ്ടി ധാരാളം പരീക്ഷണങ്ങളും യാത്രകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസി ISRO ബാംഗ്ലൂർ കേന്ദ്രീകൃതമായ ISRO കേന്ദ്രീകരിച്ച് ധാരാളം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? യെസ്, നമ്മുടെ കുട്ടികൾക്കും യെസ് ഈ ഒരു പിന്നെ പ്ലാനറ്റോറിയത്തിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഓരോ വർഷവും അതിൻ്റെതായ സമയത്തൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കോഴിക്കോട് തന്നെയുള്ള ഏറ്റവും മികച്ച ചന്ദ്രനെക്കുറിച്ചും അതേപോലെ തന്നെയുള്ള സയൻസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ നല്ലൊരു കേന്ദ്രം തന്നെയാണ് നമുക്കിന്ന് സന്ദർശിക്കാൻ പറ്റിയിട്ടുള്ളത്. യെസ്, നിങ്ങളും ഇതുപോലെ ചന്ദ്രനെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചും ഒക്കെ പഠിച്ച് ഭാവിയിൽ നല്ല മിടുക്കന്മാരും മിടുക്കികളുമായി തീരാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിനത്തിൽ ഞങ്ങൾ ആശംസിക്കുകയാണ്. യെസ്, തീർച്ചയായിട്ടും നമുക്ക് ഇനിയും ഒരുപാട് നല്ല നല്ല കാഴ്ചകളുമായി വീണ്ടും കാണാം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. ചാറ്റ് ഞാൻ ടി വി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, താങ്ക് യു.